हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण। ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. നമ്മളിന്ന് 7ാമത്തെ ഉപദേശം ആണ് നമ്മളിന്ന് നോക്കുന്നത്. 6 വരെയുള്ള ഉപദേശം നമ്മൾ കണ്ടു. 5 വരെയുള്ള നമ്മൾ കഴിഞ്ഞു, പരീക്ഷ കഴിഞ്ഞു. 6ാമത്തെ ഉപദേശം നമ്മൾ എന്താ കണ്ടത്? നമ്മള് വൈഷ്ണവ അപരാധം പാടില്ല എന്നാ കണ്ടത് അല്ലെ. നമ്മളൊരു വൈഷ്ണവനെ നമ്മള് ബാഹ്യമായ രൂപത്തിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ട് വിലയിരുത്താനായിട്ട് പാടില്ല. ശാരീരിക ഭാഷയിൽ വിലയിരുത്താൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ 6ാമത്തെ ഉപദേശത്തിൽ കണ്ടത്. ആ വ്യക്തി ഉയർന്ന കുലത്തിൽ ജനിച്ചവനല്ലെന്നോ അല്ലെ താഴ്ന്ന കുലത്തിൽ ജനിച്ചവനാണെന്നോ ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും വൈകല്യങ്ങളുണ്ടെന്നോ പിന്നെ എന്താ താഴ്ന്ന വർണ്ണത്തിലുള്ളവനാണെന്നോ രോഗഗ്രസ്തനാണെന്നോ അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. ആ രീതിയിൽ ഒരു ഭക്തനെ നമ്മൾ വിലയിരുത്താനായിട്ട് പാടില്ല. ഒരു എന്താ പറയുന്നത്, ഗംഗാ നദി മഴക്കാലത്തും ചേറും നുരയും കലർന്ന് ഒഴുകുന്നുണ്ടെങ്കിലും ഗംഗാ നദിയുടെ ജലത്തില് ഒരിക്കലും അതിന്റെ പവിത്രത നഷ്ടപ്പെടുന്നില്ല. അതേപോലെ തന്നെയാണ് ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ആ ഭക്തനും ഒരിക്കലും ദൂഷണം സംഭവിക്കുന്നില്ല എന്നാണ് നമ്മള് 6ാമത്തെ ഉപദേശത്തില് കണ്ടത്. ഇനി 7ാമത്തെ ഉപദേശം പറയുന്നത് ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. 7ാമത്തെ ഉപദേശം ഭഗവാന്റെ നാമത്തിനെ കുറിച്ചാണ് പറയുന്നത്. നാമത്തിനെ കുറിച്ച്. ഇത് വൈദിസാധന ഭക്തി 1 മുതൽ 7 വരെ നമ്മൾ പറഞ്ഞു വൈദിസാധന ഭക്തിയാണെന്ന്. അതില് 7ാമത്തെ ശ്ലോകമാണ് നമ്മൾ നോക്കുന്നത്. വൈദിസാധന ഭക്തിയില് കൃഷ്ണാവതാരത്തിന്റെ ലക്ഷ്യം, അത് കൈവരിക്കാനുള്ള മാർഗങ്ങളും 6 പ്രേരണകളിൽ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് കണ്ടു. ഭക്തിയെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങൾ കണ്ടു. സഹായിക്കുന്ന കാര്യങ്ങൾ കണ്ടു. 6 വിധത്തിലുള്ള പ്രേമ വ്യവഹാരങ്ങൾ കണ്ടു. പുരോഗതിയുടെ നിലവാരം അനുസരിച്ചുള്ള ഭക്തന്മാരുടെ തരത്തിരിവ് നമുക്ക് മനസ്സിലാക്കി. ശുദ്ധഭക്തന്മാരുമായിട്ടുള്ള സംഘം, അതായത് ശുദ്ധഭക്തനെ നമ്മൾ വിലയിരുത്താനായിട്ട് ശാരീരിക വൈഷ്ണവ അപരാധം ചെയ്യാൻ പാടില്ല എന്നുള്ളത് കണ്ടു. ഇനി 7ാമത്തത് നാമാപരാധത്തെ കുറിച്ച് പറയുന്നത്. നാമത്തിനെ കുറിച്ചാണ് 7ാമത്തിൽ പറയുന്നത്. ശ്ലോകം 7. സ്യാത് കൃഷ്ണ നാമ ചരിതാതിസിതാപ്യ വിദ്യ വിത്തോപതസ്തരസനസ്യ നാരോചികാനോ കിന്തോദരാദനുദിനം ഖലു സൈവ ചുഷ്ട സ്വാധിക്രമാത് ഭവതി തത്കഥമൂലഹന്ത്രി. സ്യാത് കൃഷ്ണ നാമ ചരിതാതിസിതാപ്യ വിദ്യ വിത്തോപതസ്തരസനസ്യ നാരോചികാനോ കിന്ദ്വാദരാദനുദിനം ഖലു സൈവ ജുഷ്ട സ്വാധിക്രമാത് ഭവതി തത്കഥമൂലഹന്ത്രി. സ്യാത് കൃഷ്ണ നാമ ചരിതാതിസിതാപ്യ വിദ്യ പിത്തോപതസ്തരസനസ്യ നാരോചികാനോ കിന്ദാദരാദനുദിനം ഖലു സൈവ ജുഷ്ട സ്വാധിക്രമാത് ഭവതി തത്കഥമൂലഹന്ത്രി. ചലോ, ഒരാള് ചൊല്ലിക്കോളൂ, നമുക്കിത് തുടങ്ങാം. കൃഷ്ണ നാമ ഹരേ കൃഷ്ണ. ചൊല്ലുന്നുണ്ട് ആരെങ്കിലും? സ്വാത്കൃഷ്ണ നാമചരിതാതിസിതാ പ്രവിദ്യ പിത്തോപതപ്തരസനന്യ രസനസ്യ നരോജികാനും കിന്ദ്വാദരാദനുദിനം ഖുലു സൈവ ദൃഷ്ട്വാ സ്വാധിക്രമാത് ഭവതി തത്കഥമൂലഹന്ത്രി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവിടെ പറയുന്നത് ഭഗവാന്റെ നാമത്തെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാന്റെ നാമം എങ്ങനെയാന്ന് പറഞ്ഞത്? കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. ഭഗവാന്റെ നാമരൂപഗുണ ലീലകളെല്ലാം തന്നെ കൽക്കണ്ടം പോലെ മധുരമുള്ളതാണത്. എന്നാൽ അതിന് അവിദ്യ എന്ന് പറഞ്ഞ രോഗം നമുക്ക് പിടിപെട്ടി.
അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിനെന്ത് അറിയില്ല, ആ മധുരമുള്ളത് രുചിച്ചറിയാനായിട്ട് സാധിക്കില്ല നാവിന്. എങ്കിലും അത്ഭുതം എന്ന് പറയട്ടെ, ആ മധുരങ്ങളായിട്ടുള്ള പുണ്യനാമങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ കീർത്തിച്ചു കൊണ്ടിരുന്നാൽ അയാളുടെ നാവിൽ സ്വാഭാവികമായിട്ടുള്ള രുചി വരികയും അങ്ങനെ ക്രമേണ ആ രോഗം മാറുകയും ചെയ്യും, അല്ലെങ്കിൽ വേറിട്ട് പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതായത് ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെല്ലാം തന്നെ എങ്ങനെയാണ്, കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. പക്ഷെ അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ ആ നാവിന് എന്ത് സംഭവിക്കും? അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെട്ട ആ നാവിന് മധുരമുള്ളതൊന്നും രുചിച്ചറിയാനായിട്ട് സാധിക്കില്ല. അത്ഭുതം എന്താണ് പറയുന്നത്, ആ മധുരങ്ങളായിട്ടുള്ള പുണ്യനാമങ്ങൾ എന്നിട്ടും നമ്മൾ മുടങ്ങാതെ ദിവസവും ഭഗവാന്റെ നാമം ജപിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും? സ്വാഭാവികമായിട്ട് നാവിൽ രുചി വരികയും ക്രമേണ ആ രോഗം വേറിട്ട് പോവുകയും ചെയ്യും. അപ്പൊ നമുക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ്, നമുക്ക് മധുരം അനുഭവിക്കാനായിട്ട് സാധിക്കില്ല, മധുരം അറിയാനായിട്ട് സാധിക്കില്ല. പക്ഷെ ആ രോഗം മാറുന്നതിനനുസരിച്ച് നമുക്ക് പതുക്കെ പതുക്കെ എന്തറിയാൻ സാധിക്കും? ആ മധുരം നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെയാണ് ഇവിടെ പറയുന്നത്, ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം തന്നെ കൽക്കണ്ട പോലെ മധുരമുള്ളതാണ്. അവിദ്യ എന്ന് പറഞ്ഞ രോഗം നമുക്ക് പിടിപെടുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി അതിന്റെ മധുരം അറിയാനായിട്ട് സാധിക്കില്ല. പക്ഷെ എപ്പോഴാണോ നമുക്ക് എന്ത് സാധിക്കും, നമ്മുടെ ആ ഭൗതികമായിട്ടുള്ള നമ്മുടെ ആ രോഗം മാറുന്നത് മാത്രമല്ല നമ്മളത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ആ രോഗം മാറുകയും നമുക്ക് നാവിന് രുചി വരികയും ചെയ്യും. ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെല്ലാം തന്നെ കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. അവിദ്യ എന്ന് പറഞ്ഞ ആ രോഗം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കുന്നില്ല, നമുക്ക് അതിന്റെ ആ രുചി മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. പക്ഷെ എങ്കിലും നമ്മൾ നിരന്തരം ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടും കീർത്തിച്ചുകൊണ്ട് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാല് നമ്മളെ ആ രോഗം ക്രമേണ മാറുകയും ചെയ്യും, നമുക്ക് ആ രുചി മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും, രുചി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മള് 7ാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. അപ്പൊ അതായത് ഭഗവാന്റെ നാമത്തെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാന്റെ നാമ രൂപ ഗുണ ലീലകള് അതൊക്കെ കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. അപ്പൊ എങ്ങനെ ആയാലും നമുക്ക് അതിനെന്താണ്, അത് മധുരമുള്ളതാണ്. പക്ഷെ അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തറിയില്ല, അതിന്റെ രുചി അനുഭവിച്ചറിയാനായിട്ട് സാധിക്കില്ല. പക്ഷെ എന്നിട്ടും നമ്മൾ നിരന്തരം ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകൾ കീർത്തിച്ചുകൊണ്ട് സ്മരിച്ചുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ രോഗം ക്രമേണ വേറിട്ട് പോവുകയും ചെയ്യും, നമുക്ക് അതിന്റെ രുചി മനസ്സിലാക്കാനും സാധിക്കും എന്നാണ്, സ്വാഭാവികമായിട്ടുള്ള രുചി മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് 7ാമത്തെ ഉപദേശത്തില് പറയുന്നത്. ഹരികൃഷ്ണ, മനസ്സിലായി പറഞ്ഞത് 7ാമത്തെ ഉപദേശം? മനസ്സിലായി മാതാജി. അതായത് ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെല്ലാം തന്നെ കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. അപ്പൊ അത് അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെടുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും, നമുക്ക് അതിന്റെ രുചി മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. കൽക്കണ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെ നിന്ന് നോക്കിയാലും മധുരാണ്, പക്ഷെ അതിന്റെ രുചി മനസ്സിലാക്കാൻ സാധിക്കില്ല. എന്നിട്ടും നമ്മൾ നിരന്തരം അത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളെ ആ രോഗം വേറിട്ട് പോവുകയും ചെയ്യും, നമുക്ക് സ്വാഭാവികമായിട്ടും എന്ത് വരും, ആ രുചി അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുകയും ചെയ്യും എന്നാണ് 7ാമത്തെ ഉപദേശത്തിൽ രൂപഗോസ്വാമി പറയുന്നത്. ഇപ്പൊ പുണ്യനാമം, ഭഗവാന്റെ നാമം കയ്പുള്ളതോ മധുരമുള്ളതോ, കൃഷ്ണന്റെ നാമങ്ങളും പ്രവർത്തികളും എങ്ങനെയാണ്, ലീലകളും മധുരമുള്ളതാണ്. പക്ഷെ അവിദ്യ എന്ന് പറഞ്ഞ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കും, അതിന്റെ ആ രുചി ഇല്ലാതാകുന്നു, കയ്പുള്ളതായിട്ട് നമുക്ക് അനുഭവപ്പെടാണ് ചെയ്യുന്നത്. ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധം 5-ാം അധ്യായം 10-11 ശ്ലോകത്തില് പറയുന്നത്, കൃഷ്ണ, സമ്പൂർണ്ണ പ്രപഞ്ചാന്തരീക്ഷത്തെയും ഏകാഗിയായി പരിശുദ്ധമാക്കാൻ കഴിവുള്ള പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ മഹാത്മ്യങ്ങളെ വർണ്ണിക്കാത്ത പദകോശങ്ങളെ ദിവ്യ വ്യക്തികൾ കാക്കകളുടെ തീർത്ഥാടനമായി കരുതുന്നു. അത് നിമിത്തം അതീന്ദ്രിയ ധാമനിവാസികളായ സർവശ്രേഷ്ഠ വ്യക്തികൾക്ക് അവിടം യാതൊരു ആനന്ദവും ലഭിക്കുന്നില്ല. അവിടെ പറയുന്നത് ഭാഗവതത്തിൽ പറയുന്ന ശ്ലോകമാണ്. ശ്ലോകം കൊടുത്തിട്ടില്ല ഭാഗവതത്തില്. സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും ഏകാഗിയായി പരിശുദ്ധമാക്കാൻ കഴിവുള്ള ഭഗവാന്റെ മഹാത്മ്യങ്ങളെ കുറിച്ച് വർണ്ണിക്കാത്ത, അതായത് ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളൊന്നും വർണ്ണിക്കാത്ത പദകോശങ്ങള്, അതായത് ഏതൊരു
പാട്ട് എന്താ പറയാ കീർത്തനങ്ങളായിക്കോട്ടെ, എന്തായിക്കോട്ടെ, ഗ്രന്ഥങ്ങൾ എന്തായിക്കോട്ടെ, ഭഗവാന്റെ മഹാത്മ്യങ്ങളെ കുറിച്ച് വർണ്ണിക്കാത്തതാണെങ്കിൽ, ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ കുറിച്ച് വർണ്ണിക്കാത്തതാണെങ്കിൽ അത് കാക്കകളുടെ തീർത്ഥാടന കേന്ദ്രം പോലെയാണ്. അപ്പൊ അത് നമുക്ക് എന്താ സംഭവിക്കുന്നത്? അത് നിമിത്തം അതീന്ദ്രിയ നിവാസികൾക്ക്, ധാമനിവാസി നിവാസികളായിട്ടുള്ള വ്യക്തികൾക്ക് അവിടെ യാതൊരു ആനന്ദവും അനുഭവിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭഗവാന്റെ മഹാത്മ്യങ്ങൾ വർണ്ണിക്കാത്ത പദകോശങ്ങള് നമ്മള് കീർത്തനങ്ങളാവാം, ഗ്രന്ഥങ്ങൾ, ഗദ്യങ്ങളാകാം, എന്തായിക്കോട്ടെ, അതെല്ലാതും ഭഗവാന്റെ മഹാത്മ്യങ്ങൾ വർണ്ണിക്കുന്നില്ല, ഭഗവാന്റെ നാമരൂപ ഗുണലീലകളൊന്നും വർണ്ണിക്കാത്തതാണെങ്കിൽ അത് കാക്കകളുടെ തീർത്ഥാടന കേന്ദ്രം പോലെയാണ് എന്ന് പറയുന്നത്. അപ്പൊ അത് ആർക്ക് ആനന്ദം ലഭിക്കില്ല? അതീന്ദ്രിയ നിവാസികൾക്ക്, സർവശ്രേഷ്ഠമായിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള ധാമനിവാസികൾക്ക് അവിടെ യാതൊരുവിധ ആനന്ദവും ലഭിക്കുന്നില്ല. നേരെ മറിച്ച് അടുത്തതിൽ പറഞ്ഞെന്താണ്? അനന്തപരമ ഭഗവാന്റെ നാമം, രൂപം, യശസ്, ലീലകൾ തുടങ്ങിയ അതീന്ദ്രിയ മഹാത്മ്യങ്ങളുടെ വിശദ വർണ്ണനകളാൽ സമ്പൂർണമായ ആ സാഹിത്യം ഒരു നവീന സൃഷ്ടിയാകുന്നു. അപ്പൊ നേരെ മറിച്ച് ആ സാഹിത്യം ഭഗവാന്റെ നാമരൂപ ഗുണലീലകള് വർണ്ണിച്ചിട്ടുള്ളതാണെങ്കിൽ അത് ഈ ലോകത്തിൽ മാർഗഭ്രംശം സംഭവിച്ച ഈശ്വരഭക്തിയില്ലാത്ത പ്രാണങ്ങളിൽ അതീന്ദ്രിയ പദകോശങ്ങളാൽ സമൃദ്ധമായ നൂതന ദൃഷ്ടി വിപ്ലവകരമായ സമൂല പരിവർത്തനം നടപ്പിൽ വരുത്തി നേരായ മാർഗത്തിൽ നയിക്കുന്നു. അത്തരം അതീന്ദ്രിയ സാഹിത്യങ്ങൾ അപൂർണമായി രചിക്കപ്പെട്ടവയാണെങ്കിലും പൂർണ്ണമായും നിഷ്കാപ്പട്ടിക്കാരായ പരിശുദ്ധാത്മാക്കൾ അവയെ ശ്രവിക്കുകയും ആലപിക്കുകയും സ്വീകരിച്ച് അംഗീകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഫസ്റ്റത്തെ പാരഗ്രാഫിൽ നമ്മൾ എന്താ പറഞ്ഞത്? ഫസ്റ്റത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് ഭഗവാന്റെ മഹാത്മ്യങ്ങൾ വർണ്ണിക്കാത്ത സാഹിത്യങ്ങൾ അത് കാക്കകളുടെ തീർത്ഥാടന കേന്ദ്രം പോലെയാണ്. അതില് അതീന്ദ്രിയമായ വ്യക്തികൾക്ക് അല്ലെങ്കിൽ മഹാത്മാക്കൾക്ക് യാതൊരുവിധ ആനന്ദം ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞു. രണ്ടാമത്തിൽ പറയുന്നത് ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം വർണ്ണിച്ചിരിക്കുന്ന സാഹിത്യങ്ങള് അത് എങ്ങനെയുള്ളതാണെന്ന് പറഞ്ഞത്? വർണ്ണനകളെ സമ്പൂർണമായ സാഹിത്യം ഒരു നവീന സൃഷ്ടിയാണ്. അത് പരിപൂർണമല്ലെങ്കിൽ പോലും, അപൂർണമാണെങ്കിൽ പോലും, അത് അതീന്ദ്രിയമായ സാഹിത്യങ്ങൾ അത് അപൂർണമാണെങ്കിൽ പോലും അതെങ്ങനെയാണത്? പരിശുദ്ധാത്മാക്കള് അതീന്ദ്രിയമായിട്ടുള്ള ഈ കൃതികള് പരിപൂർണമല്ലെങ്കിൽ പോലും പരിശുദ്ധ ആത്മാക്കൾ അതിനെ ശ്രവിക്കുകയും ആലപിക്കുകയും സ്വീകരിച്ച് അംഗീകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പരിശുദ്ധമാണെങ്കിലും അത് ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാത്തതാണെങ്കിൽ അതെങ്ങനെയാണ്? അത് കാക്കകളുടെ തീർത്ഥാടന കേന്ദ്രം പോലെയാണ്. പക്ഷെ ഇവിടെ പറയുന്നത് ഈ ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്ന സാഹിത്യങ്ങൾ അത് പൂർണ്ണമാക്കപ്പെട്ടതല്ലെങ്കിൽ പോലും, പരിപൂർണമല്ല, അത് പൂർണ്ണമായില്ലെങ്കിൽ പോലും, അപൂർണമാണെങ്കിൽ പോലും മഹാത്മാക്കളായിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ ഭക്തന്മാര് അതിനെ ശ്രവിക്കുകയും ആലപിക്കുകയും സ്വീകരിച്ച് അംഗീകരിക്കുകയും ചെയ്യുന്നു എന്നാണ് ഈ ഭാഗവതത്തിലെ 5-ാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ സ്കന്ധം 5-ാം അധ്യായം 10-11 ശ്ലോകത്തില് പറയുന്നത്. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപതന്ത്യേന രാധമാ മായായ അപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിത. വലിയ മൂഢന്മാരും ദുഷ്കർമ്മ നിരതന്മാരും നരന്മാരിൽ അധമന്മാരും മായയാൽ അറിവുകെട്ടവരും അസുര പ്രകൃതിയെ ആശ്രയിച്ചവരുമായ ആളുകൾ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ മൂഢന്മാരായിട്ടുള്ളവര്, ദുഷ്കർമ്മം ചെയ്യുന്നവര്, നരന്മാരിൽ അധമന്മാരായിട്ടുള്ളവര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, അസുര സ്വഭാവികൾ, ഇവരാരും എന്ത് ചെയ്യുന്നില്ല? ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. അത്തരത്തിൽപ്പെട്ട ആളുകൾ ഒരിക്കലും ഭഗവാനെ ആശ്രയിക്കുന്നില്ല. അങ്ങനെയുള്ളവര് ഭഗവാനെ ശരണം പ്രാപിക്കില്ല. കൃഷ്ണാശ്രമത്തിനായി മറ്റുള്ളവർ ചെയ്യുന്ന പരിശ്രമങ്ങളെ എതിർക്കുകയും ചെയ്യുന്നു. അത്തരം നിരീശ്വരന്മാർ സമൂഹത്തിന്റെ നേതാക്കളാകുമ്പോൾ അന്തരീക്ഷം മുഴുവൻ അവിദ്യയാൽ അതിവ്യാപ്തമായി തീരുന്നു. ഈ സാഹചര്യത്തിൽ കാമില രോഗി കൽക്കണ്ടത്തെ രുചിക്കാൻ ഇഷ്ടപ്പെടാത്തതുപോലെ ആരും കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ പ്രവേശിക്കാൻ ഉത്സാഹിക്കില്ല. കാമില രോഗി കൽക്കണ്ടത്തെ രുചിക്കാൻ ഇഷ്ടപ്പെടാത്തതെന്ന് പറഞ്ഞാല്, കാമില രോഗം എന്ന് പറഞ്ഞാല് മഞ്ഞപ്പിത്താണ്. അപ്പൊ മഞ്ഞപ്പിത്ത രോഗം പിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് മധുരം അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ ആ വ്യക്തിക്ക് കൽക്കണ്ട രുചിക്കാനായിട്ട് ഒട്ടും ഇഷ്ടം ഉണ്ടാവില്ല. അതേപോലെ തന്നെ ആരും കൃഷ്ണാവബോധത്തിൽ പ്രവേശിക്കാൻ ആരും ഉത്സാഹിയായിരിക്കില്ല. കൂടെ എന്താ പറയുന്നത്? മൂഢന്മാരായിട്ടുള്ളവര്, ദുഷ്കർമ്മം ചെയ്യുന്നവര്, നരന്മാരിൽ അധമന്മാരായിട്ടുള്ളവര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, അവരൊക്കെയാണ് ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 കൂട്ടര്. അത്തരത്തിലുള്ള ആളുകൾ ഒരിക്കലും ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. കൃഷ്ണ ആശ്രയത്തിനായിട്ട് മറ്റുള്ളവർ ചെയ്യുന്ന പരിശ്രമങ്ങളെ എതിർക്കുകയും ചെയ്യുന്നവർ, ഇത്തരത്തിലുള്ള
ഈശ്വരൻ ഇത്തരത്തിലുള്ള നിരീശ്വരന്മാര് സമൂഹത്തിന്റെ നേതാക്കളാകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അന്തരീക്ഷം മുഴുവൻ അവിദ്യയാൽ വ്യാപൃതമാക്കുന്നു. അപ്പൊ അന്തരീക്ഷം മുഴുവനും അവിദ്യ കൊണ്ട് വ്യാപ്തമായി തീരാണ് ചെയ്യുന്നത്. ഈ സാഹചര്യത്തില് കാമില രോഗി, അതായത് മഞ്ഞപ്പിത്തം ബാധിച്ച ഒരു വ്യക്തിക്ക് കൽക്കണ്ടത്തെ രുചിക്കാൻ ഇഷ്ടപ്പെടാത്തതുപോലെ ആരും കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ പ്രവേശിക്കാനായിട്ട് ആർക്കും ഉത്സാഹം ഉണ്ടായിരിക്കണമെന്നില്ല. ഇനി ക്ലേശങ്ങളുടെ ഉറവിടം. അവിദ്യ എന്നത് തന്റെ തന്നെ ആത്മീയ വ്യക്തിത്വത്തെ കുറിച്ച് ധാരണയില്ലായ്മയാണ് എന്ത് അവിദ്യ എന്ന് പറയുന്നത്. അത് അഹങ്കാരത്തിന്റെ ആധാരമത്രേ. അഹങ്കാരത്തിന്റെ അവിദ്യ എന്ന് പറഞ്ഞാൽ തന്റെ തന്നെ വ്യക്തിത്വത്തെ കുറിച്ചുള്ള ധാരണയില്ലായ്മ, അതാണ് അവിദ്യ എന്ന് പറയുന്നത്. അഹങ്കാരത്തിന് ആധാരമാണത്. ശരിയായ രോഗം മനസ്സിനാണ്. ഈ മായാലോകത്തെ ദുരാശ്രയത്തിൽ നിന്ന് വിശ്വാസം പുലർത്തുവാൻ എപ്പോഴും പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നവനായി തീരും. ഈ ഭൗതിക ലോകത്തിൽ എല്ലാവരും സുഖത്തിനായി ആഗ്രഹിക്കുന്നു. എന്നാൽ അവരുടെ പൗരുഷ ശ്രമങ്ങൾ എല്ലാവിധത്തിലും വിഫലമാകുന്നു. എങ്കിലും അവിദ്യ ഗ്രസിച്ചിരിക്കുകയാൽ തങ്ങളുടെ തെറ്റുകൾ ആരും അറിയുന്നില്ല. തെറ്റുകൾ കൊണ്ട് തെറ്റുകൾ തിരുത്തുന്ന ശ്രമത്തിലാണ് അവർ. അപ്പൊ ഇവിടെ ഈ ലോകം, മായാലോകം, അവിദ്യക്ക് കാരണം എന്താണ്? അഹങ്കാരമാണ് അതിനാധാരമായിട്ടുള്ളത്. അപ്പൊ രോഗം ശരിക്കും എന്താണ് പറഞ്ഞ മനസ്സിനാണെന്ന് പറഞ്ഞത്. ഈ ദുരാശ്രയത്തിൽ നിന്ന് വിശ്വാസം പുലർത്തണം. ഈ മായാലോകത്തെ ദുരാശ്രയത്തിൽ നിന്ന് വിശ്വാസം പുലർത്തുന്നവൻ എപ്പോഴും പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നവനായിരിക്കും. അപ്പൊ ഒരു പ്രതീക്ഷകൾക്കെതിരെ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നവരാണ്. അപ്പൊ ഈ സുഖം മാത്രം ആഗ്രഹിക്കുകയാണ് ഈ ഭൗതിക ലോകത്തില്. പക്ഷെ അവരുടെ പൗരുഷ ശ്രമങ്ങളാണെങ്കിലോ എല്ലാം വിഫലമായിട്ട് മാറും. എങ്കിലും അവിദ്യ ഗ്രസിച്ചിരിക്കുകയല്ല. അവരെന്താണ്? അവിദ്യ ആയതുകൊണ്ട് തന്നെ തങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് പോലും മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അപ്പൊ അവർ ആ തെറ്റുകളുടെ മേലെ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നല്ലാതെ അവർക്ക് തങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് മനസ്സിലാക്കാൻ പോലും സാധിക്കാത്തൊരവസ്ഥയിലാണ് ഈ പറഞ്ഞ കൂട്ടര്. എന്താ പറഞ്ഞത്? 4 കൂട്ടരുകൾ നമ്മൾ പറഞ്ഞത് അല്ലെ. അപ്പൊ അങ്ങനെയുള്ളവര് അവർക്ക് തെറ്റുകളുടെ മേലെ തെറ്റുകൾ അവർ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ അവർക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. ക്ലേശത്തിൽ നിന്ന് എങ്ങനെ മോചനം നേടാം? മനസ്സ് ശുദ്ധമായാൽ, ബോധം ശുദ്ധമായാൽ ഭൗതികത രോഗത്തിൽ അയാൾ ബാധിക്കപ്പെടുകയില്ല. അപ്പൊ മനസ്സ് ശുദ്ധമായി, നമ്മുടെ അവബോധം ശുദ്ധമായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ബാധിക്കില്ല? ഈ ഭൗതിക ലോകത്തെ ആ രോഗം നമ്മളെ ബാധിക്കപ്പെടുന്നില്ല. മനസ്സും ഹൃദയവും അബദ്ധ ധാരണകളിൽ നിന്ന് നിർമുക്തമാകുവാൻ ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ ജപം സ്വീകരിക്കണം. അപ്പൊ മനസ്സും ഹൃദയവും അബദ്ധ ധാരണകളിൽ നിന്ന് നിർമുക്തമാക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? മഹാമന്ത്രം ജപിക്കണം. കാരണം നമ്മുടെ ഹൃദയത്തിന്റെ പരിശുദ്ധിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം പറഞ്ഞത്? ഭഗവാന്റെ നാമം ജപിക്കുക. ഭഗവാന്റെ നാമം ജപിക്കുന്ന എത്രത്തോളം നമ്മൾ ഭഗവത് നാമം ജപിക്കുന്നോ അത്രത്തോളം നമ്മൾ പരിശുദ്ധരായിക്കൊണ്ടിരിക്കുന്നു. ഇത് സരളവും അതേസമയം പ്രയോജനകരവുമാണ്. അപ്പൊ അത്രയും സരളമായിട്ടുള്ള, ലളിതമായിട്ടുള്ള അല്ലെങ്കിൽ പ്രയോജനകരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ത്? ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളത്. ഭഗവാന്റെ പുണ്യനാമം ജപിക്കുന്നത് മൂലം ഭൗതിക അസ്തിത്വമാകുന്ന രോഗാഗ്നിയിൽ നിന്നും ഘോരാഗ്നിയിൽ നിന്നും സത്വരം സമുദ്ധരിക്കപ്പെടും. അപ്പൊ ഭഗവാന്റെ പുണ്യനാമം ജപിക്കുമ്പോൾ എന്താണ്? ഭൗതിക അസ്തിത്വത്തിന്, നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നമുക്ക് ആ ഭൗതികമായ ലോകത്തിൽ നിന്ന് നമുക്ക് എന്ത് പെട്ടെന്ന് തന്നെ സമുദ്ധരിക്കപ്പെടാനായിട്ട് നമുക്ക് സാധിക്കും. എത്രത്തോളം നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നു അത്രത്തോളം നമ്മൾ പരിശുദ്ധരായിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. ഭഗവാന്റെ നാമം ജനങ്ങൾക്ക് ഹരേ കൃഷ്ണ മന്ത്രജപത്തിനുള്ള അവസരം ലഭ്യമാക്കുക എന്നാണ് കൃഷ്ണാവബോധത്തിന്റെ ലക്ഷ്യം. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ പ്രധാന ലക്ഷ്യം ജനങ്ങൾക്ക് ഭഗവാന്റെ നാമം ജപിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം. ശ്രദ്ധയോടെ ആരംഭിക്കണം. ജപം മൂലം ശ്രദ്ധ വർദ്ധിച്ചാൽ അയാൾക്ക് കൃഷ്ണാവബോധ സമിതിയിൽ അംഗമാകാൻ സാധിക്കും. അപ്പൊ ജപത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കണം? നമുക്ക് നമ്മുടെ ശ്രദ്ധയോടുകൂടി നാമം ജപിക്കാനായിട്ട് നമുക്ക് സാധിക്കുക. അപ്പൊ ജപം മൂലം നമുക്ക് ശ്രദ്ധ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് സാധിക്കും? കൃഷ്ണാവബോധ സമിതിയിൽ അംഗമാകാനായിട്ട് നമുക്ക് സാധിക്കും. ഇത് തൊട്ട് നാളെടുക്കാം. നമുക്ക് കുറച്ചുള്ള പക്ഷെ പറയാനുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ ഗുരു ബ്രഹ്മാനന്ദേ ഹരി ഹരി പോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ കൂടി നോക്കിയിട്ട് നമുക്ക് നിർത്താം. ഏതായാലും ഇന്നലത്തെ നോക്കാനില്ലേ ക്വസ്റ്റ്യൻസ്?
ഹരേ കൃഷ്ണ മാതാജി, ഈ 6-ാമത്തെ ശ്ലോകം ഇന്നലെ എടുത്തായിരുന്നോ? ഇന്നലെ 5 എടുത്തത്. 5 മാറും എടുത്തു. ഇന്നലെ 6 എടുത്തല്ലോ. 6 എടുത്തത് ഇന്നലെ. അതെ, 6 എടുത്തത് ഇന്നലെ. 5 വരെ എക്സാം കഴിഞ്ഞാലേ നമ്മുടെ എക്സാം അല്ല ഞാൻ ക്ലാസ് മാറിയെന്നാ തോന്നുന്നത്. ഇത് L3 ബാച്ച് അല്ലേ? L3 ബാച്ചാണ്. നമുക്ക് എക്സാം ആയില്ലല്ലോ L3. പ്രഭു 8 ബാച്ചാണ് കേറത്. അതെ 8 ബാച്ചാണ്. 8 ബാച്ചിൽ എക്സാം ആയിട്ടില്ല. ഇത് രാവിലത്തെ ബാച്ചിൽ എക്സാം കഴിഞ്ഞു. ശരി. ഇത് രാവിലത്തെ അതാണ്. ഇന്ന് ഭാഗവതം ക്ലാസ് ഇല്ലായിരുന്നു അല്ലേ? ഇല്ല, ഭാഗവതം ക്ലാസ് വായനല്ലായിരുന്നു, അതുകൊണ്ട് ഉണ്ടായിരുന്നില്ല. ഭഗവത്ഗീത ചാൻഡിങ് ആയത്. 8 ക്ലാസ്സിൽ കഴിഞ്ഞു. ഇനിയിപ്പോ നാളെ എക്സാം ആട്ടോ 8 ബാച്ചില്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. പറഞ്ഞോളൂ. ഭാർഗവി മാതാജി പറഞ്ഞോളൂ കേട്ടോ. ഉപദേശാമൃതത്തിലെ 6-ാം ശ്ലോകം പ്രധാനമായും എന്തിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്? ഭക്തന്മാരെ നിന്ദിക്കുക എന്നത് ഏറ്റവും വലിയ അപരാധമാണ്. അവരെ നിന്ദിക്കാൻ പാടില്ല എന്ന 6-ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. ഭക്തിയോടെ ഭഗവാനെ ചെയ്യുക. മാതാജി ഓപ്ഷനിൽ ഉള്ളിൽ നോക്കി പറഞ്ഞാൽ മതില്ലേ? ഓപ്ഷൻ ക്വസ്റ്റ്യൻസ് ചോദിച്ചത്. ഓപ്ഷൻ ക്വസ്റ്റ്യനാ? ആ ഓപ്ഷനിൽ തന്നിരിക്കുന്നല്ലേ ഏതാണ്? ധന്യമാതാജി പറഞ്ഞോളൂ. ധന്യമാതാജി. ഹരേ കൃഷ്ണ മാതാജി. പറഞ്ഞോളൂ. ശുദ്ധഭക്തനുമായുള്ള സത്സംഗം. ശുദ്ധഭക്തനുമായുള്ള സത്സംഗം. മാതാജി ക്വസ്റ്റ്യൻ എടുത്തോട്ടെ. ഇതാണ് ചോദിക്കുന്നത്, മൾട്ടിപ്പിൾ ചോയ്സ്. ഒരു ശുദ്ധഭക്തനെ ഭൗതികമായ ദൃഷ്ടിയിലൂടെ വീക്ഷിക്കുമ്പോൾ ഉണ്ടാകാവുന്ന തെറ്റായ ധാരണ എന്താണ്? ഭാർഗവി മാതാജി പറഞ്ഞു. കിട്ടിയോ? ഞാൻ ആ ക്വസ്റ്റ്യൻ എടുത്തില്ല, ഞാൻ നോക്കട്ടെ. ഗുരുവായി സ്വീകരിക്കുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ശുദ്ധഭക്തനെ ഭൗതിക ദൃഷ്ടി ഉണ്ടാകുന്ന തെറ്റായ ധാരണ. ശരീരത്തിന്റെ വൈകല്യങ്ങൾ ഒരു അപാകതയായി കാണുന്നത്. ശുദ്ധഭക്തനെ ഭൗതികമായ ദൃഷ്ടിയിലൂടെ വീക്ഷിക്കുന്ന തെറ്റായ ധാരണ, വൈകല്യങ്ങള് അപരാധമായിട്ട് അപാകതയായിട്ട് കാണുന്നത്. ഭക്തന്റെ ശരീരത്തിലെ ബാഹ്യമായ ദോഷങ്ങളെ വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ഉപമ. രഞ്ജുഷ മാതാജി. 3-ാമത്തത് നോക്കട്ടെ മാതാജി. അതായത് മഴക്കാലത്ത് ഗംഗാനദിയിലെ നുരയും ചെളിയും. ഉപദേശാമൃതം അനുസരിച്ച് കൃഷ്ണാവ് പുറത്തിൽ പൂർണ്ണത നേടാൻ ആരുടെ നിർദ്ദേശങ്ങളാണ് പാലിക്കേണ്ടത്? സാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വൃന്ദാവനത്തിലെ 6 ഗോസ്വാമിമാരുടെ നിർദ്ദേശങ്ങൾ ഞങ്ങൾ പാലിക്കണം. ശ്ലോകം 1 അനുസരിച്ച് ആരാണ് ലോകത്തെ മുഴുവൻ ശിഷ്യന്മാരാക്കാൻ യോഗ്യനായ ഒരു ഗുരു? ബിപിൻ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി, ആ ഓപ്ഷൻസ് ഒന്ന് പറയാമോ? അത് എടുക്കാൻ പറ്റിയില്ല അതില്. 5-ാമത്തെ പറഞ്ഞു നമ്മള്. ആ, ധാരാളം പുസ്തകങ്ങൾ വായിക്കുന്ന വ്യക്തി, ധാരാളം സമ്പത്തുള്ള വ്യക്തി, ഉയർന്ന കുലത്തിൽ ജനിച്ച വ്യക്തി, 6 പ്രേരണകളെ നിയന്ത്രിക്കാൻ കഴിവുള്ള വ്യക്തി. 6 പ്രേരണകളെ നിയന്ത്രിക്കാൻ കഴിവുള്ള വ്യക്തി. ഹരേ കൃഷ്ണ. ഉപദേശാമൃതത്തിലെ ആദ്യത്തെ 7 ശ്ലോകങ്ങൾ ഭക്തിയുടെ ഏത് ഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്? ശ്യാം പ്രഭു. ഹരേ കൃഷ്ണ. വൈദിസാധന ഭക്തി. താഴെ പറയുന്നവയിൽ ഏതാണ് ഉത്തമ ഭക്തി എന്നതിന്റെ ശരിയായ ലക്ഷണം? ഉണ്ണിള മാതാജി. ഭഗവാന് പ്രീതി ഉണ്ടാക്കുന്ന രീതിയിലുള്ള സേവനം. ഹരേ കൃഷ്ണ മാതാജി. താഴെ പറയുന്ന ഏതാണ് ഉത്തമ ഭക്തി എന്നതിന്റെ ഭഗവാന് പ്രീതി ഉളവാക്കുന്നതിനുള്ള സേവനമൊക്കെ. ഗംഗാ നദിയിലെ വെള്ളം കുഴഞ്ഞൊഴുകിയാലും അതിൽ സ്നാനം ചെയ്യുന്നത് എന്തുകൊണ്ട്? ഇനി ആരോ ഉള്ളത്? നമുക്ക് തിരിച്ചു വരാം അല്ലെ. ഹരേ കൃഷ്ണ. ഭാർഗവി മാതാജി. എന്റെ ഓഫായി പോയി മാതാജി. ധന്യ മാതാജി പറഞ്ഞോളൂ. വെള്ളം എപ്പോഴും പവിത്രമാണെന്ന് അവർക്ക് അറിയാവുന്നത് കൊണ്ട്. അത് എപ്പോഴും പവിത്രമായിരിക്കുന്നത് കൊണ്ട് തന്നെ. ശ്ലോകം 2 അനുസരിച്ച് ഭക്തിയുടെ സേവനത്തിന് തടസ്സമാകുന്നത് എപ്പോഴാണ്? ഓമന മാതാജി.
ഹരേ കൃഷ്ണ. മാതാജി മ്യൂട്ടാ. ഭക്തിയുടെ സേവനം തടസ്സമാകുന്ന എപ്പോഴാണ് നമുക്ക്? നഴ്സുമാരുമായി ഇടപഴകുമ്പോൾ. മാതാജി മ്യൂട്ടിലാണ്. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാത്തപ്പോൾ, ധാരാളം ജപം നടത്തുമ്പോൾ, ഭഗവാൻ ലീലകൾ കേൾക്കുമ്പോൾ, ഭക്തന്മാരുമായിട്ട് ഇടപഴകുമ്പോൾ. ഏതാണ് ഉത്തരം? മനസ്സിനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാത്ത സമയത്ത്. നിയന്ത്രിക്കാത്തപ്പോൾ. ഒരു ഭക്തൻ താഴ്ന്ന കുലത്തിൽ ജനിച്ചവനാണെന്ന് ആത്മീയമായ ഒരു ദോഷമായി കണക്കാക്കാമോ? ഇല്ല, അത് ആത്മീയമായി പരിഗണിക്കേണ്ടതല്ല. ആത്മീയമായിട്ട് പരിഗണിക്കേണ്ടതല്ല. ഇനി മറ്റേ ക്വസ്റ്റ്യൻ ചോദിക്കാം, 10 കൂടി. ശുദ്ധഭക്തൻ എന്നത് ആരെയാണ് പറയുന്നത്? ശുദ്ധഭക്തൻ എന്നത് ആരെയാണ് പറയുന്നത്? പറഞ്ഞോളൂ. കൃഷ്ണാവബോധത്തിൽ പ്രതിഷ്ഠിതനായ ഒരു വ്യക്തിയെ ശുദ്ധഭക്തൻ എന്ന് പറയാം. ഭക്തനെ എങ്ങനെ കാണാൻ പാടില്ല? ഭൗതിക ദൃഷ്ടിയിലൂടെ കാണരുത്. ഭൗതികമായ വീക്ഷണത്തിലൂടെ നമ്മൾ ഒരു ഭക്തനെ വീക്ഷിക്കാനായിട്ട് പാടില്ല. അതായത് ഭൗതികമായ രീതിയിൽ നമ്മൾ താഴ്ന്ന കുലത്തിൽ ജനിച്ചവനാണ്, അല്ലെങ്കിൽ ഭൗതികമായിട്ട് താഴ്ന്ന കുലത്തിലാണ്, അല്ലെങ്കിൽ വർണ്ണത്തിലാണ്, ശാരീരികമായിട്ടുള്ള വൈകല്യങ്ങളുള്ള വ്യക്തിയാണ്, പിന്നെ വേറെന്താ പറയുന്നത്, ഭൗതികമായ രീതിയിൽ ആ രീതിയിൽ നമ്മൾ താഴ്ന്ന വിദ്യാഭ്യാസം കുറവാണ്, അങ്ങനെയൊന്നും രീതിയിൽ നമ്മൾ ആരും ചെയ്യാൻ പാടില്ല, കാണാൻ പാടില്ല. ഒരു ഭക്തനെ കാണാനായിട്ട് പാടില്ല. ഭക്തന്റെ ശരീരത്തിലെ വൈകല്യങ്ങളെ കുറിച്ച് എന്താണ് പറയുന്നത്? താഴ്ന്ന തരം കുടുംബത്തിൽ ജനിച്ചവനാണെന്നോ, ശരീരത്തിന് വർണ്ണഭംഗിയില്ലെന്നോ, ശരീരം വികലമാണെന്നോ, രോഗഗ്രസ്തനാണെന്നോ, ദുർബലനാണെന്നോ ഉള്ള കാര്യം ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യമല്ല. ശരീരത്തിലെ വൈകല്യങ്ങളെ കുറിച്ച് എന്താണ് പറയുന്നത്? ഭക്തന്റെ ശരീരത്തിലെ അതിനെ എങ്ങനെയാ പറയുന്നത്? അതിനെ നദിയിലെ ചെളിയും നിറയും ഒരപാകതയായി കാണരുത്, കാണാൻ പാടില്ല. അതായത് ഗംഗാ നദിയില് ചേറും ചിലയും ഉണ്ടെങ്കിലും ഗംഗാ നദിക്ക് ഒരിക്കലും പവിത്ര നഷ്ടപ്പെടാത്ത പോലെ ഇത്തരത്തിൽ വൈകല്യങ്ങൾ ഉണ്ടെങ്കിലും ഒരിക്കലും ആ ഭക്തന് അത് ദൂഷണം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് അവിടെ പറയുന്നത്. ഗംഗാജലത്തിന്റെ ഉദാഹരണം എന്തിനാണ് നൽകിയിരിക്കുന്നത്? കാലത്തെ നുരയും പതയും. അതന്നെ ഇപ്പൊ പറഞ്ഞതൊക്കെയാണ് വരുന്നത്. ഗംഗാനദിയില് നുരയും ചെളിയും കലർന്നാലും ആ ജലത്തിന്റെ പവിത്രത നഷ്ടപ്പെടാത്തത് പോലെ ഒരു ഭക്തൻ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല, ബാഹ്യമായ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിലും അതില് ഒരിക്കലും ദൂഷണം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. വൈകല്യങ്ങൾ ഉണ്ടെങ്കിലും ദൂഷണം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. അതിനാണ് ഗംഗാജലത്തിന്റെ ഉദാഹരണം പറഞ്ഞിരിക്കുന്നത്. ഗോസ്വാമി എന്ന ബിരുദം ആർക്കാണ് യഥാർത്ഥത്തിൽ അർഹിക്കുന്നത്? ശുദ്ധഭക്തന്മാർക്ക് മാത്രം അവകാശപ്പെട്ട ഒരു ബിരുദമാണ്. ശുദ്ധഭക്തന്മാർക്ക് മാത്രം, അതല്ലേ മാതാജി? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നു. ശുദ്ധഭക്തന്മാർ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തികള്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവരെയാണ് ശുദ്ധഭക്തൻ, ഗോസ്വാമിമാരെന്ന് പറയുന്നത്. അങ്ങനെയല്ലേ നമ്മൾ പറഞ്ഞിരിക്കുന്നത് തന്നെ? അതെ അതെ അതെ. വൈഷ്ണവ അപരാധം എന്തുകൊണ്ടാണ് അപകടമാകുന്നത്? വൈഷ്ണവാപരാധം എന്തുകൊണ്ട് അപകടമാകുന്നു? മതയാന ഉദ്യാനത്തിൽ കയറി എല്ലാം നശിപ്പിക്കുന്നത് പോലെയാണ് നമ്മൾ ഒരു വൈഷ്ണവിനെ നിന്ദിച്ചാലുണ്ടാകുന്ന ദോഷം. എല്ലാതും നമ്മുടെ പറഞ്ഞത് എല്ലാ ഗുണങ്ങളും നഷ്ടമാകും, എല്ലാതും നഷ്ടമാകുന്നു പറയുന്നില്ലേ നമ്മളെ പറഞ്ഞ ഹാത്തിമാത. അതായത് ഉദ്യാനത്തിൽ പ്രവേശിക്കുമ്പോൾ ഉണ്ടാകുന്ന പോലെ വൈഷ്ണവൻ അപരാധം ചെയ്യാതിരിക്കാൻ ഓരോ ഭക്തൻ തന്നെക്കാൾ എന്താണ് ഇതുവരെയുള്ള നമ്മുടെ എല്ലാതും നശിച്ചു പോകുന്ന പറയണല്ലേ? നമ്മൾ ചെയ്തത് ഇല്ലാതാകാണ്. അതിനൊരു വേർഡ് പറയുന്നുണ്ടായിരുന്നില്ലേ? പുരോഗതിയെ നശിപ്പിക്കുന്ന ആത്മീയ പുരോഗതിക്ക് തടസ്സം സംഭവിക്കുക ചെയ്യുന്നത് നമ്മുടെ ആത്മീയ പുരോഗതിക്ക്. അതായത് ഹാത്തിമാത്ത, അതായത് നമ്മൾ പറഞ്ഞ ഒരു ആന, മതയാന നല്ലൊരു ഭംഗിയുള്ള പൂന്തോട്ടത്തില് കടന്ന് അതെല്ലാം നശിപ്പിക്കുന്നത് പോലെ നമ്മൾ ആത്മീയമായിട്ട് നമ്മൾ നേടിയ എല്ലാതും നമ്മളെ നഷ്ടപ്പെട്ടു പോകാൻ സംഭവിക്കുന്നു അവിടെ. അത് ആത്മീയ പുരോഗതിക്ക് തടസ്സം സൃഷ്ടിക്കും വൈഷ്ണവ അപരാധം.
പാത്തിമാത്രാപരാധം എന്നാൽ എന്താണ് എന്ന് പറയുന്നത് ഏതാണ്? ഇപ്പൊ ഈ കൃഷ്ണവിന്റെ പറഞ്ഞത് അപരാധം. വൈഷ്ണവാപരാധത്തിനെയാണ് പറഞ്ഞത്. അസൂയ ഭക്തിയിൽ എന്ത് ദോഷമാണ് ഉണ്ടാക്കുന്നത്? അസൂയ ആത്മീയ പുരോഗതിക്ക് തടസ്സം നിൽക്കല്. അസൂയ ഭക്തി ആത്മീയ പുരോഗതിക്ക് തടസ്സമാണ്. അല്ലാതെ അസൂയനെ കുറിച്ച് വേറെ എന്തോ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? സ്നാവബോധം നശിക്കും. അസൂയനെ പറഞ്ഞിട്ടുള്ളത് ഗോസ്വാമി ഉപദേശിക്കാൻ ശ്രമിക്കുന്നതും പതിച്ചു പോകുന്നതിനെ പറ്റില്ലേ? അതായത് അഹങ്കാരം പതിച്ചാൽ ഉടനെ അത് പതിച്ചു പോകുമെന്ന് അവൻ എപ്പോഴും ഓർക്കണം. കൃഷ്ണാവബോധ പ്രസ്ഥാനം വിദ്യയാണ്. ഇതിൽ അസൂയക്ക് പ്രവേശനമില്ല. എല്ലാ അസൂയകളിൽ നിന്നും മുക്തരായിട്ടുള്ള പരമഹംസന്മാർക്കുള്ളതാണ് ഈ പ്രസ്ഥാനം. അത് പതിച്ചു പോകുന്നതന്നെ പറയുന്നത് കേട്ടോ. അപ്പൊ അത് പതിച്ചു പോകുന്ന തന്നെയാണ് പറഞ്ഞത്. പരമഹംസ ലെവലിൽ നിന്നും താഴേക്ക് വീഴുന്നല്ല പറയുന്നത്. അധപതനം സംഭവിക്കും തന്നെയാണ് അവിടെ പറയുന്നത്. അസൂയക്ക് ഉണ്ടാകുമ്പോ അധപതനം സംഭവിക്കും. ഒരു ശുദ്ധ ഭക്തനെ വിമർശിക്കുന്നത് എന്തുകൊണ്ട് തെറ്റാണ്? ശുദ്ധഭക്തൻ ആരാണ്? ഭഗവാൻ. ഭഗവാൻ അല്ലെങ്കിൽ ഭഗവാന് തുല്യനായിട്ടാണ് കാണേണ്ടത്. ശുദ്ധഭക്തനെ അച്ചടക്ക നടപടികൾക്ക് വിധേയനാണ് എന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. ഉദ്ദേശിക്കാൻ ശ്രമിക്കും. വിമർശിക്കുന്നത് എന്തുകൊണ്ട് തെറ്റാണ്? അപ്പൊ ഒരിക്കലും നമ്മളൊരു ശുദ്ധഭക്തനെ നമ്മൾ വിമർശിക്കാൻ പാടില്ല. ഉപദേശിക്കാൻ ശ്രമിക്കുന്നതും തെറ്റുതിരുത്താൻ നോക്കുന്നതും അപരാധമാണ്. ഉന്നതമായ വൈഷ്ണവൻ എപ്പോഴും ഗുരുസ്ഥാനത്ത് പ്രതിഷ്ഠിതനാണ്. നവാഗതൻ അദ്ദേഹത്തിന്റെ ശിഷ്യസ്ഥാനത്തും ആചാര്യൻ ശിഷ്യനിൽ നിന്നും ഉപദേശം സ്വീകരിക്കേണ്ടതില്ല. തന്റെ ശിഷ്യന്മാരല്ലാത്തവരിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കുവാൻ അദ്ദേഹത്തിന് ഇടവരുകയും അരുത്. ഇത് തന്നെ മാതാജി. ഒരു ശുദ്ധഭക്തനെ വിമർശിക്കുന്ന എന്തുകൊണ്ട്? ഒരു ശുദ്ധഭക്തൻ എപ്പോഴും ആചാര്യന്റെ തലത്തിലുള്ള വ്യക്തിയാണ്. അപ്പൊ ആചാര്യന്മാരെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? വിമർശിക്കാനായിട്ട് പാടില്ല. അതുകൊണ്ട് ഒരു ശുദ്ധഭക്തനെ വിമർശിക്കാൻ പാടില്ല. കൃഷ്ണഭാവന പ്രചരിപ്പിക്കുന്ന ഭക്തനെ എങ്ങനെ പരിഗണിക്കണം? ഗുരുസ്ഥാനത്ത് ആചാര്യനാണ്. ആദരിക്കണം. നമസ്കാരം കൊണ്ട് ആദരിക്കണം. ആ വ്യക്തിയെ നമ്മൾ എന്ത് ചെയ്യണം? അതായത് ആചാര്യന്റെ തലത്തിലുള്ള വ്യക്തിയാണ്, ഉത്തമാധികാരിയാണ്. അപ്പൊ ആ വ്യക്തിയെ നമ്മൾ സേവനം ചെയ്തുകൊണ്ടാണ് ആദരിക്കേണ്ടത്. ആ വ്യക്തിയെ ഒരു ഉത്തമാചാര്യന്റെ തലത്തിലാണ് നമ്മൾ കാണേണ്ടത്. ആ വ്യക്തിയെ നമ്മൾ എങ്ങനെയാണ് പരിഗണിക്കേണ്ടത്? ഒരു ഗുരുവായിട്ട്, ഒരു ആചാര്യനായിട്ട് സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. ഏഴാമത്തെ നാളെ തരാം ക്വസ്റ്റ്യൻസ് നമുക്ക്, കാരണം അത് മുഴുവനായിട്ടില്ലല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വഞ്ചകൽപതരൂപേശ്ച